ഹായ്, ഷെഫ് സീക്രട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഷെഫ് സീക്രട്ടിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആരോഗ്യകരമായ ഒരു വെറൈറ്റി ചിക്കൻ വിഭവമാണ്, കരിങ്കോഴി കൊണ്ടാട്ടം. ഇത് നമുക്ക് എങ്ങനെ ഈസിയായി വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും എന്ന് നോക്കാം. ഇതിനായുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കരിങ്കോഴി 1 കിലോ, തേങ്ങാപ്പാല് 1 കപ്പ്, മസാല 1 ടേബിൾ സ്പൂൺ, കൊച്ചുള്ളി 1 കപ്പ്, പച്ചമുളക് 5 എണ്ണം, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, അണ്ടിപ്പരിപ്പ് പേസ്റ്റ് 250 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി അരച്ചത് 1.5 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി 1.5 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 4 ടീസ്പൂൺ, മുളക് പൊടി 1/2 സ്പൂൺ, കറിവേപ്പില ആവശ്യത്തിന്. നമുക്കിനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം അടുപ്പ് കത്തിച്ച് ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് 50 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളിയും ഉപ്പും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് എണ്ണയിൽ വഴറ്റിയെടുത്ത മിക്സ് ഇട്ട് ഒരു 10 മിനിറ്റ് നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കിയതിനു ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. മല്ലിപ്പൊടി നന്നായി മൂത്തു വരുമ്പോൾ അതിലേക്ക് 1/2 സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി ഒരു 3 മിനിറ്റ് ഇളക്കുക. നന്നായി ഇളക്കിയതിനു ശേഷം കഴുകി വെച്ചിരിക്കുന്ന കരിങ്കോഴി 1 കിലോ ഇതിലേക്കിട്ട് നന്നായി 5 മിനിറ്റ് ഇളക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മസാല ചേർത്ത് വീണ്ടും നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാല് 1 കപ്പും കൂടെ അണ്ടിപ്പരിപ്പ് പേസ്റ്റും ചേർത്ത് നല്ല പോലെ ഇളക്കുക. ഇളക്കിയതിനു ശേഷം ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് ഉരുളി അടച്ച് ഒരു 1/2 മണിക്കൂർ വേവിക്കുമ്പോൾ നിങ്ങളുടെ സ്പെഷ്യൽ കരിങ്കോഴി കൊണ്ടാട്ടം റെഡി. ഇത് നിങ്ങൾക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി വിഭവം തന്നെയാണ്. ഇത് വളരെയേറെ സ്വാദിഷ്ടവും അതിലുപരി ആരോഗ്യപ്രദവുമായ വിഭവമാണ്. ഗർഭിണികളായ സ്ത്രീകൾക്ക് ഇത് വളരെ ഉത്തമമാണ്. ചിക്കൻ വിഭവം ഇഷ്ടമുള്ള എല്ലാവരും ഇത് മസ്റ്റായി ട്രൈ ചെയ്യണം. ഇത് ചോറിനോടൊപ്പവും ചപ്പാത്തിയുടെ കൂടെയും ഒരുപോലെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഡിഷാണ്. ചിക്കൻ പ്രേമികൾക്ക് ഒരു വ്യത്യസ്തമായ രുചിയനുഭവം തന്നെയായിരിക്കും ഈ വിഭവം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഒപ്പം ഇതുപോലത്തെ രുചികരവും വ്യത്യസ്തവുമായ വിഭവങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കില്ല.